ഇതുപോലൊരു കിടിലൻ വെള്ളച്ചാട്ടം നിങ്ങൾ ആരും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ വീഡിയോ കാണുന്നതിന് പേര് പേജ് ഫോളോ ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്ന വിതുര തേവക്കൽ വാട്ടർഫാൾസിലാണ് നിൽക്കുന്നത്. വിതുര ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് ഒരു 1 കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വാട്ടർഫാൾസ് നമുക്ക് ഫ്രണ്ട്സിനും എല്ലാം വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ കിഡിലെ സ്പോട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു കുറച്ച് വിശേഷമാണ് കാണിക്കുന്നത്. ഞാൻ ചെന്ന സമയത്താണെങ്കിൽ ഒരു വണ്ടി നിറയെ ആൾക്കാരവിടെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ഏകദേശം ഒരു 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്താണ് കാര്യം അവർ പോകുന്നില്ല. കാര്യം അത്രയും നല്ലൊരു കിഡിലെ സ്പോട്ടായതുകൊണ്ട് ആൾക്കാർക്ക് പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. ഇവിടെ തന്നെ ഒരു പഴയൊരു വാട്ടർ അതോറിറ്റിയുടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അത് ആൾറെഡി നശിച്ചു എല്ലാം പോയിരിക്കുകയാണ്. ഞാൻ മഴയാണ്ടെന്ന് മാറുന്നതാണ്. നിങ്ങൾക്ക് തന്നെ കാണാം മഴ പെയ്യുന്നത്. അത്യാവശ്യം ആഴമില്ലെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. എങ്കിൽ പോലും ഞാൻ ഇറങ്ങിയിട്ടില്ല. കാര്യം നമ്മളിപ്പോൾ അറിയാത്തൊരു സ്ഥലത്ത് പോയി എത്രത്തോളം സേഫ്റ്റിയിൽ നമ്മൾ ഇറങ്ങുമെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ആ വെള്ളച്ചാട്ടമാണ്. ഏറ്റവും അടുത്ത് പോയി വീഡിയോ എടുക്കാം, എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇവിടെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെയാണ് ഉറപ്പുവരുത്തേണ്ടത്. അതിപ്പോൾ വേറെ എന്ത് പറഞ്ഞാലും നമുക്കത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ പോകുക. കാര്യം നല്ല ചറുക്കലൊക്കെ ഉള്ളതുകൊണ്ടും വെള്ളം ഉള്ള പ്രദേശമായതുകൊണ്ടും അല്പം പേടിച്ചാണ് ഞാൻ മുന്നോട്ട് പോയത്. ഞാൻ ഏറ്റവും അടുത്ത് പോയാണ് വീഡിയോ എടുത്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത്, ഏറ്റവും അടുത്ത് പോയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ പലരും പറയും എന്താ ഇതിനകത്ത് പറയാനിരിക്കുന്നത്, നിയറസ്റ്റിൽ. കാര്യം നല്ല അതിൻ്റെ ഒരു കാറ്റും അതിൻ്റെ ഒരു ശക്തമായ ഇതെല്ലാം കൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. അപ്പോൾ മാക്സിമം അടുത്ത് പോകാൻ പറ്റാത്ത വെള്ളം ദേഹത്ത് വീഴുന്നു, ഫോണിലേക്ക് വീഴുന്നു, അതൊക്കെ കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. എങ്കിൽ പോലും ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. തൊട്ട് മുകളിൽ കുറച്ച് ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ കയറാൻ നോക്കി. എനിക്ക് അതിൽ വെള്ളവും മഴ വെള്ളമാണ്. ഇതിപ്പം നോർമലി ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. കാര്യം നല്ല തെളിഞ്ഞ വെള്ളമാണ്. മഴ സമയത്ത് ഇവിടെ കുളിക്കാൻ പറ്റുന്നുണ്ടെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട, ഈ പരിസരത്ത് അധികം ആൾക്കാർ വരത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. വണ്ടി ഇങ്ങ് നമുക്ക് ഇറക്കി കുളിക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്. ഞാൻ എന്ന സമയത്ത് തന്നെയും 2 കാറിലാണ് ആൾക്കാരൊന്ന് കുളിക്കുന്നതും അവിടെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതാണ്. അപ്പോൾ വിതുരയിൽ വന്ന് ആരുടെ ചോദിച്ചാലും പറഞ്ഞത് തേവക്കൽ വാട്ടർഫാൾസിലോട്ട് പോകുന്ന വഴി എങ്ങോട്ടാണെന്ന്. വഴി അല്പം മോശമായ വഴിയാണ്. പക്ഷേ ഞാനത് അല്പം ചോദിച്ചാണ്, മാപ്പിലുണ്ട് ഈ വഴി. ഞാൻ മാപ്പ് നോക്കിയപ്പോൾ മാപ്പ് കാണിച്ചത് കറക്റ്റായ ലൊക്കേഷനിലാണ് കാണിച്ചത്. എങ്കിൽ പോലും നമ്മളൊരാൾ ചോദിച്ചിട്ടാണ് എത്തിയത്. ഞാൻ ഇവിടുത്തെ പാറയിലൊക്കെ ഒരുപാട് വലിഞ്ഞ് കയറി മുകളിലോട്ട് ചെന്നതിന് ശേഷം ചെന്നപ്പോൾ നമുക്ക് എന്തു പറയാം, ഒരു ഒട്ടും പറയാൻ പറ്റാത്ത ഒരു കിടിലം ഇതാണ് സംബന്ധിച്ചാൽ. അവിടെ കുറച്ച് പയ്യന്മാർ കുളിക്കുന്നുണ്ട്. ആ ഒരു വെള്ളവും അവിടെ ചില ആൾക്കാർ വെള്ളത്തിൽ ചാടി കുളിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ അറിയാവുന്ന ആളായതുകൊണ്ടാണ് അവരവിടെ നിന്ന് കുളിക്കുന്നത്. പക്ഷേ അറിയാത്തൊരു വ്യക്തി ചാടുമ്പോൾ കല്ലുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാര്യം വെള്ളം എത്രത്തോളം വെള്ളമുണ്ട് എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ പല ആൾക്കാരവിടെ നിന്ന് കുളിക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ വലിയൊരു സന്തോഷം. ഞാൻ ഇതുപോലൊരു സ്ഥലത്ത് വന്ന് കുളിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. എങ്കിൽ പോലും നമ്മൾ അപകടമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു സ്ഥലത്തിനെ കുറിച്ച് ഒന്നും അറിയാതെ മുന്നോട്ട് പോകരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഇവിടെ അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഞായറും ശനിയൊക്കെ വരുന്നതാണ്. അത്യാവശ്യം ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഡാമിൽ നിന്ന് ഡയറക്റ്റ് വെള്ളമാണ്. അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ട സമയത്ത് നിന്ന് ഒരു പയ്യൻ കുളിക്കുന്നുണ്ട്. അവിടെ നിന്ന് തൊട്ട് അപ്പുറത്തുനിന്ന് ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. കുറച്ച് പേരവിടെ കുളിക്കാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും കിട്ടില്ല. അപ്പം ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഞാനിവിടുത്തെ ഒരു വീഡിയോ ഏകദേശം എടുത്തതിന് ശേഷം ഞാൻ തിരിച്ചിറങ്ങിയ സമയത്ത് പോലും അവിടെ പയ്യന്മാർ ഇത് കുളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത് പല ആൾക്കാരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വീഡിയോയിൽ ചെറിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാമറ ചെറിയ പ്രശ്നമുണ്ട്. കാര്യം വെച്ചാൽ ഒരു ബ്ലർ ഇഫക്റ്റ് വരുന്നുണ്ട്. കാര്യം വെച്ചാൽ അത് ഫോണിൻ്റെ ക്യാമറയുടെ പ്രശ്നമാണ്. അത് ഉടനെ തന്നെ ഞാൻ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുളിച്ചിട്ട് കുറേ പയ്യന്മാർ ഇറങ്ങി പോകുന്നുണ്ട്, കുറച്ച് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ അപ്പുറത്ത് നിന്നൊരു ഭാര്യ ഭർത്താവ് നിന്ന് മീൻ പിടിക്കുകയാണ്. അപ്പുറത്ത് പോകാനും വഴിയുണ്ട്. സൈഡിൽ കൂടെ ഒരു ചെറിയൊരു അണയുണ്ട്. അണ വഴി ചെറിയ അപ്പുറത്ത് പോകാൻ പറ്റും. അതും വളരെ സൂക്ഷിച്ച് തന്നെ അപ്പുറത്ത് പോകണം. അപ്പോൾ ഞാൻ നേരെ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീഡിയോയ്ക്ക് വേണ്ടി ചിലവാക്കിയത് എൻ്റെ ഒരു ദിവസമാണ്. കാര്യം ഒരു ടൂറിസ്റ്റ് വണ്ടിയിൽ ആൾക്കാർ വരാതിരുന്നെങ്കിൽ എനിക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും കഴിയുമായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. അപ്പം തിരുവനന്തപുരത്ത് ഇതുപോലൊരു വെള്ളച്ചാട്ടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും മറ്റുള്ള സംഭവങ്ങളുമാണ് എൻ്റെ ഈ ഒരു ചാനലിൽ പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോയ്ക്കായി എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ സമയത്ത് ആൾക്കാരുണ്ടെങ്കിൽ നമ്മളൊന്ന് കുളിക്കാൻ ശ്രമിക്കുക. കാര്യം നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരിക്കലും കുളിക്കാൻ ഇറങ്ങരുത്. കാര്യം കയ്യോ കാലോ തെറ്റിപ്പോയി കഴിഞ്ഞാൽ പോയതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇതുവരെ അപകടങ്ങൾ നടന്നിട്ടില്ലെന്നാണ് കേൾക്കുന്നത്. എത്രത്തോളം സത്യമുണ്ട് എന്നറിയില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക.